നമസ്കാരം പ്രഥമം നിങ്ങളുടെ പ്രിയപ്പെട്ട മ്യൂസിക്കൽ ചാറ്റ് ഷോയിലേക്ക് കേരള ടീമിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ വരുന്നത് വളരെ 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 മിടുക്കിയായ ഒരു കുഞ്ഞു സുന്ദരി കുട്ടി. കാരണം ഇത്ര എന്താ പറയുക, ഐശ്വര്യമുള്ളൊരു മുഖം, ചിരിച്ചാൽ തന്നെ എന്താ പറയുക, ഏഴഴക് വിരിയുന്ന ഒരു മാരുവിൻ്റെ പ്രഭയാണോ ഈ കുട്ടി തൂകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര മനോഹരമാണ് ആ കുട്ടിയുടെ ചിരി. ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചു എന്നതിൽ പറയുന്നതിൽ കൂടുതൽ എനിക്ക് പറയാൻ തോന്നുന്നത് തമിഴിലാണ് ഈ കുട്ടിക്ക് വേണ്ടത്ര ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രശസ്തിയും. എല്ലാവരും എല്ലാ രീതിയിലും ഈ കുട്ടിക്ക് അർഹിക്കുന്ന രീതിയിലാണ്, ഈ കുട്ടി ആഗ്രഹിച്ച രീതിയിലുള്ള പ്രകടനം നടത്തിയത് തമിഴിലായിരുന്നു. ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം ആലപ്പുഴക്കാരിയായ, നിങ്ങൾക്ക് മനസ്സിലായി ആരെ പറ്റി ഞാൻ ഉദ്ദേശിച്ചതെന്ന്, ശരണ്യ മോഹൻ. ശരണ്യ കുട്ടി നമസ്കാരം. ഞാൻ ഒത്തിരി മോളെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. കാരണം എനിക്ക് എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് ശരണ്യെ കാണുന്നത് സീരിയലിലൂടെയാണ് ഞാൻ കാണുന്നത്. സീരിയലിലൂടെ അപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു. കാരണം അന്ന് എത്ര 8-ലോ വല്ല 6-ലോ 7-ലോ അത്രയും ഉണ്ടായിരുന്നു, കണ്ടാൽ തോന്നുള്ളൂ. ചിലപ്പോൾ അന്ന് കോളേജ് കയറിയായിരുന്നു, പക്ഷെ കണ്ടാൽ തോന്നില്ലായിരുന്നു. അത് മോളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അന്ന് ആ സീരിയലിൽ അഭിനയിച്ചതിന് ശേഷം ഇപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴും അതേപോലെ തന്നെ ഇരിക്കുന്നു. ചുരിദാർ മാറുന്നു, ചെറിയ ചെറിയ പാവടയും ബ്ലൗസ് ഒക്കെ മാറുന്നു എന്നുള്ള യാതൊരു വ്യത്യാസമില്ല. അങ്ങനെ തന്നെ വയസ്സാവുന്നതോടെ വരെ ഇരിക്കട്ടെ. മുഖത്തിലുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അങ്ങനെ ഏറ്റവും സീരിയലിലൂടെ ആയിരുന്നു സിനിമയിലോട്ട് വന്നത്. പക്ഷെ അതിന് മുമ്പൊക്കെ അനീതി പ്രാവ് എന്ന് പറഞ്ഞ സിനിമയിൽ ബാലതാരം സിനിമയിൽ വന്നിട്ടുണ്ട് അല്ലേ? ഞാൻ ആദ്യം അഭിനയിച്ചത് അനീതി പ്രാവിലാണ്. ഫാസിലങ്ങളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ബാലതാരമായിട്ടൊരു പാട്ടിനകത്തൊക്കെ അതിലേ ഉള്ളു. കണ്ടാൽ മനസ്സിലാവും. എന്ന് വെച്ചാൽ കുറച്ച് എല്ലാവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് ഡാൻസ് മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അത് കാരണം അതെനിക്കറിഞ്ഞൂടാ. ഞാൻ ചിലപ്പോൾ ഡാൻസ് ബേസിക് ഫാസിലങ്ങൾ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളുടെ ആ ഒരു മീറ്റിംഗ് നടന്നത്. തീർച്ചയായിട്ടും. അപ്പോൾ ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അപ്പം അങ്കിൾ പറയും ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. പിന്നെ ശാന്തി മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫി. അപ്പോൾ ഡാൻസ് അറിയാവുന്നതുകൊണ്ട് ഒന്ന് രണ്ട് സ്പെഷ്യൽ മൂവ്മെന്റ്സ് ഒക്കെ ഞാൻ എല്ലാ പെൺകുട്ടികളും ഇത്രയും നീളമുള്ള മുടിയുള്ളവർ വരെ വെട്ടി ഭയങ്കര നമ്മൾ സ്റ്റൈലാക്കി ഇങ്ങനെ ലെയർ കട്ടൊക്കെ ചെയ്ത് പോകുന്നു. പക്ഷേ ശരണ്യക്ക് മുടി ഭയങ്കര സൗന്ദര്യം കൂട്ടുന്നു. ആരുടെയാണ്? അമ്മയുടെ ഇഷ്ടം കൊണ്ടാണോ അച്ഛൻ്റെ ഇഷ്ടം? അല്ല, എനിക്ക് മുടിയുടെ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലും അമ്മയുടെ കുടുംബത്തിലും എല്ലാവർക്കും നല്ല മുടിയുണ്ട്. പിന്നെ എന്താ, വെട്ടാൻ മനസ്സ് മുടിയനാണ് പുത്രനുള്ളത്? ഞങ്ങളെല്ലാം പുത്രിമാരാണ്. ചേച്ചിയാണോ അനീത്തിയാണോ എന്ന് ചോദിച്ചപ്പോ അതാണ് ശരണയുടെ കൂടത്തിൽ വന്നിരിക്കുന്ന അനീത്തിയ. പക്ഷെ ഞാൻ ചോദിച്ചു, ആ കൊച്ചിന് വിഷമമായി. ചേച്ചിയാണോ? ഞാൻ ചോദിച്ചപ്പോ എന്റെ അടുത്ത് മിണ്ടുന്നു തന്നെ ഇല്ല. അല്ലല്ല, ഇപ്പൊ എന്റെ കൂട്ടത്തിൽ നടക്കുമ്പോ അവൾക്കുള്ളൊരു പ്രശ്നം അതാണ്. ഞാൻ ഇവിടെ തിരുത്താനൊന്നും പോകില്ല. ഞാൻ പറയാം, മൂന്ന് വയസ്സ് ഇത് കാണണമെന്ന് ആഗ്രഹമുണ്ടോ അനീത്തിനെ? ഉണ്ടെങ്കിൽ നമ്മളിപ്പോ വിളിക്കും. പക്ഷെ അനീത്തി അവിടെ നിന്ന് വേണ്ട വേണ്ട എന്നൊക്കെ പറയണം. നമുക്ക് ഈ അനീത്തി എങ്ങനെ ഇരിക്കും? അനീത്തി ശരണയെക്കാളും സുന്ദരിയായിരിക്കുമോ? എങ്ങനെയാ കണ്ടാൽ പ്രായം സസ്പെൻസ് ആയിട്ടാണ്. ചിലപ്പോ അനീത്തി കയറി വന്നിരിക്കും. അതെ അതെ, പറഞ്ഞിട്ട് വരണം കേട്ടോ അനീത്തി. പറഞ്ഞ എന്റെ കഞ്ഞി വന്ന് പാറ്റിടരുത്. നീ മുടി വെട്ടണ്ടാട്ടോ, കാരണം ഇതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെ ചിലവരിപ്പോ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, എന്ന് വെച്ചാൽ നേരെ ഇൻഡസ്ട്രിയിൽ വന്ന സമയത്തുള്ള അത്ര ഇല്ല. അറിയാലോ, പല പല സ്ഥലങ്ങളിൽ പോയി കുളിച്ചും പല പല സ്ഥലങ്ങളിലൊക്കെ പോയി എന്ന് അവരോട് പറയാം. ചിലരോർക്ക് നമ്മൾ ഫാഷൻ കയറി കട്ട് ചെയ്തതാണ്. സത്യമായിട്ടും അങ്ങനല്ല, പല സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ വെള്ളവും ഷൂട്ടിങ്ങും. നീളമല്ല, തിക്കുണ്ടായിരുന്നു. നീളം ഏതാണ്ട് ഇത്രയൊക്കെ തന്നെ, പക്ഷെ തിക്കുപോയി. അത് കാരണം ഈ കുട്ടി ഇത്രയും പല പല സ്ഥലങ്ങളിൽ പോയി കുളിച്ചിട്ടും പല പല സ്ഥലങ്ങളിൽ പോയി ലൊക്കേഷനിലൊക്കെ നടന്നിട്ടും അണ്ടർലൈൻ ഇട്ട് കുളിച്ചിട്ടും തമിഴ്, തെലുങ്ക്, കന്നഡ, ഇതാ ഹിന്ദിയിലോട്ട് വരെ രംഗപ്രവേശനം അരങ്ങേറ്റം ചെയ്യാൻ പോവുകയാണ്. എന്നാലും ഈ കുട്ടിയുടെ ഈട തൂർന്ന കേരള തനിമയാർന്ന കേരളത്തിലെ ഒട്ടുമിക്ക ഒരു 75% ആണുങ്ങൾക്ക് പെൺകുട്ടികൾ എന്തൊക്കെ മോഡേണായാലും മുടിയുള്ള പെൺകുട്ടികളുടെ പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്ത് പറയുന്നു ചേട്ടാ, എന്ത് വേണോ ഇതൊക്കെ സമ്മതിച്ചു. പക്ഷേ നമ്മുടെ അവസ്ഥ വരുമ്പോഴാണ് ഇത്രയും മുടി അവർക്കൊന്ന് നീട്ടി നോക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അവരാകുന്നത്. അതൊക്കെ വിട്ടാരെ, ഇത് മുടിയെ പറ്റിയുള്ള എപ്പിസോഡ് അല്ലാത്തത് കൊണ്ട്, ഹിന്ദിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇത് സത്യമാണോ എന്ന് ഞാൻ ചോദിക്കട്ടെ. അതിന് മുൻപായിട്ട് ശരണ്യ നല്ലൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഡാൻസിലൂടെയാണ് ഈ കുട്ടിയെ ഫാസിൽ സാർ കണ്ടെത്തിയത് പോലും. ആണോ? അതെ അതെ. എങ്ങനെ കണ്ടെത്തിയത്? അതൊരു വലിയ എപ്പിസോഡാണ് ചുരുക്കി പറയാം. ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പറ്റാതെ തിരിച്ചു പോണ സമയത്ത് അങ്കിളുടെ വീട്ടിന്റെ ഇല്ലല്ല വീടിന്റെ വാതൊക്കെ എത്തി തീം തെരക്കിടതോ ഒന്നും സംഭവിച്ചില്ല. എങ്ങനെയാണ്
വീട് കാണാനുള്ള ആഗ്രഹത്തിൽ പോയത്. ഫാസിൽ സാറിന്റെ വീട് കാണാൻ പോയത്. അതെ, പോണത് പോണതല്ല, മീൻസ് കളക്ടറേറ്റിലേക്ക് ഒരു കംപ്ലൈന്റ് ചെയ്യാൻ പോകുമ്പോഴാണ് ഫസലങ്ങളുടെ വീട് കണ്ടത്. ഈ പറഞ്ഞ എന്റെ അനിയത്തിയാണ് അതിനെല്ലാം കംപ്ലൈന്റ് ചെയ്യാൻ നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും എടുക്കല്. ഞങ്ങൾ എല്ലാരും ഒന്നിനൊന്നും വെച്ചതാ. അത് ശരി. എന്ത് കംപ്ലൈന്റ് ആയിരുന്നു അന്ന് കൊടുക്കാൻ പോയത്? അതൊരു കോമ്പറ്റീഷന് എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായി. പരിപാടി കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈന്റ് കൊടുക്കോ കേരളിക്ക്? എന്തിന്? അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചും കണ്ടു. അപ്പൊ അന്ന് ഈ കംപ്ലൈന്റ് ചെയ്യാൻ ഒന്നിനൊന്നും മികച്ചവരാന്ന് പറയാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? എന്ത് കാര്യം? ഇപ്പൊ സമൂഹത്തിൽ ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ അപ്പം ശബ്ദമുയർത്തുന്ന കൂട്ടത്തിലാണോ? അങ്ങനെ ശബ്ദം ഉയർത്തൂല. ശബ്ദം ഉയർത്തേണ്ടതാണെങ്കിൽ, നമ്മളെ സംബന്ധിച്ച് ഉയർത്തേണ്ടതാണെങ്കിൽ. അങ്ങനെ ശബ്ദം ഉയർത്തി പോയതായ എന്തെങ്കിലും ഒരു അനീതി ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നോ? ഇല്ല, ഇതുവരെ ദൈവം സഹായിച്ച് അങ്ങനെ ഒരു അനീതി നടന്നിട്ടില്ല. അപ്പൊ അന്ന് ഫസ്റ്റ് നിങ്ങൾ യൂത്ത് ഹോസ്റ്റലിന് അനീതി കണ്ടിട്ടില്ലേ ശബ്ദം ഉയർത്തി പോയത്? അല്ല, ശബ്ദം ഉയർത്താൻ പോയി, പക്ഷെ ഉയർത്തേണ്ടി വന്നില്ല. അതിനില്ല, സിനിമയുടെ വാതൽ എനിക്ക് വേണ്ടി തുറന്നു. അതാണ് അന്നൊരു കംപ്ലൈന്റിനായി പോയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. എല്ലായിടത്തും ശബ്ദം ഉയർത്തി നടന്നാലേ ഫാസിൽ സാറ് കണ്ടുപിടിക്കുകയും ഈ സുന്ദരിക്കുട്ടീനെ അനീതി പ്രാവിന്റെ ഒത്തിരി സിനിമയിലൂടെ ബാലതാരമായിട്ട് വന്നു അല്ലെ? മൂന്നാല് സിനിമ, ഹരികൃഷ്ണൻസ്, കാതലിക്ക് മര്യാദ, അനീതി പ്രാവിന്റെ തമിഴ്. ഹരികൃഷ്ണൻസിലെ മറ്റേ പാട്ടിലുണ്ടോ? മറ്റു ബേബി ചാർത്തി, മിന്നൽ കൈവള ചാർത്തി, മിന്നൽ കൈവള ചാർത്തി, അതിൻ്റെ അനീതി പ്രാവിലും ഉണ്ട്. രണ്ടും സൂപ്പർ ഹിറ്റ്സില്, സൂപ്പർ ഹിറ്റ് സിനിമയിൽ ബാലതാരമായിട്ടുണ്ട്. ഈ ശരണ്യയെ പറ്റി പറയാനാണെങ്കിൽ ക്ലാസിക്കൽ ഡാൻസറാണ്, നന്നായിട്ട് അഭിനയിക്കും, നല്ല മുടിയുള്ള കുട്ടി എന്നതിലുപരി ഈ കുട്ടി പാട്ടും പാടും. അതെ, ഇവരിന്ന് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്തായാലും നമ്മളിവിടെ വരുമ്പോ തീരെ പാടി ചെലത്ത ആൾക്കാരെ പോലും നമ്മളിവിടെ പാടിച്ചിട്ടേ വിടും. പക്ഷേ ശരണ്യയെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ശരണ്യ നന്നായിട്ട് പാടും. ഞാൻ ചുമ്മാ പറയുന്ന നല്ല അസാധ്യമായിട്ട് പാടും. എനിക്ക് മനസ്സിലായി, ഇത്രയും നല്ല ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ഞാൻ ചീത്തയായിട്ട് പാടുമ്പോ അതിന്റെ ക്രെഡിറ്റ് എടുക്കാനല്ലേ മോളെ? അവര് കാര്യം ചെയ്യാ. ശരണിക്ക് ഇഷ്ടപ്പെട്ട, ശരണി അഭിനയിച്ച പടത്തിനേക്കാളും ശരണി അഭിനയിക്കാത്ത പടത്തിൽ ഒരു നല്ല മലയാളം പടത്തിൽ ഒരു നല്ല മലയാള ഗാനം പാടാൻ തോന്നുകയാണെങ്കിൽ ഏത് പാടാൻ തോന്നുന്നു? ഒറ്റ പാട്ടായിട്ട് പറയാൻ പറ്റില്ല, ഒത്തിരി ഇഷ്ടപ്പെട്ട പാട്ടുകൾ. അപ്പൊ ഒരു കാര്യം, ഒരു പാട്ടിന്റെ കൂടുതൽ നാല് പാട്ടൊക്കെ ചേർത്ത് പഠിക്കും. അന്താക്ഷരിയാ, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയിൽ വരുന്ന, അല്ലെങ്കിൽ പാടുന്നത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ ഞെട്ടി എണി നിൽക്കുന്നത് അങ്ങനെ പെട്ടിട്ടുണ്ടോ? പറയണോ? ഉണ്ടോ അങ്ങനെ? ഇല്ല ഇല്ല. ഉറക്കത്തിൽ ഇങ്ങനെ ഞെട്ടി എണി നിൽക്കുക, നടന്നു പോവുക, പുറത്തോട്ടൊക്കെ പോവുക, ഒരിതുമില്ല, ഉറങ്ങിയാ അവിടെ തന്നെ. എന്താ ഇഷ്ടപ്പെട്ട, ഇഷ്ടപ്പെടാത്ത ഒരു ദുശീലം എന്ന് സ്വയം തോന്നിയേക്കുന്ന ഒരു കാര്യം? ദുശീലം ചില സമയത്ത് മൂക്ക് ഇങ്ങനെ മൂക്കുന്നില്ല, മുഖത്തെ നേരം പിടിച്ചോണ്ടിരിക്കും, കുലി പൊട്ടിച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ വെറുതെ കടന്ന് ഉറങ്ങും, അങ്ങനെയൊക്കെ തോന്നിയേക്കുന്ന ഒരു സ്വഭാവം പറയാനാണെങ്കിൽ? അങ്ങനെ ഉറങ്ങുന്നതിന് അങ്ങനെ എനിക്ക് അഹങ്കാരമൊന്നുമില്ല, എനിക്ക് എപ്പോ സമയം കിട്ടില്ല ഞാൻ ഉറങ്ങും. പിന്നെ മാറ്റിയെടുക്കണം എന്ന് തോന്നിയേക്കുന്ന, മാറ്റിയെടുക്ക ചില സമയത്ത് ദേഷ്യം വരും. അത് എനിക്ക് മാത്രല്ല, ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ശരണ്യ എന്ന് പറയുമ്പോ ഇല്ല, അത് ഒത്തിരി കലവലങ്ങനെ സംസാരിച്ച് റിംസിസി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചാടിക്കുള്ളി വരുന്ന ഒരാളെ പ്രതീക്ഷിച്ചപ്പോഴേ, അത് പോകുന്ന ശരീരത്തിൽ നിന്നും വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാള് പ്രതീക്ഷിച്ചില്ല. ഇല്ല, നമ്മൾ എവിടെ ചെന്നാലും അതുമായിട്ട് ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുന്നു. സൈലന്റ്, ഇപ്പൊ റിമിച്ചേച്ചി ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഞാൻ അതേപോലെ ഇരിക്കും. റിമിച്ചേച്ചി ഭയങ്കര വൈലന്റ് ആണല്ലോ, അത് കാരണം ഞാനിപ്പോ പതിയെ പതിയെ. എന്നാലും എനിക്ക് സന്തോഷമുള്ളത് എന്നെ ഒരു ദിവസം എന്നെ വിളിച്ചു, അതെ, മാളു എന്ന് പറഞ്ഞ എന്റെ ഒരു ഒരു ആങ്കർ ആയ ഒരു കുട്ടി, കുട്ടി പറഞ്ഞു കേട്ടു അല്ലേ എനിക്ക്. അതെ അതെ, മാളു എന്റെ കൂടെ വിളിച്ചു, ഇന്നാണ് കല്യാണം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതാണ്. അപ്പൊ അങ്ങനെ അവള് ആ പ്രോഗ്രാമിന് ആങ്കറിങ് ചെയ്യുമ്പോഴാണ് ചേച്ചി നിങ്ങൾ തമ്മിൽ സംസാരിച്ചു, അപ്പൊ എന്റെ കാര്യം വന്നു. അങ്ങനെ എന്നെ, അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ടാണ് എന്നെ വിളിച്ചല്ലേ മോളെ, എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അമ്മക്ക് ഇഷ്ടപ്പെട്ട ആ പാട്ട്, കൊറേ പടത്തിലെ കൊറേ പാട്ടുകളുണ്ടെങ്കിലും എപ്പോഴെപ്പോഴും പലരും ചോദിക്കുമ്പോ പാടി പോയിക്കുന്ന ഒരു പാട്ട് അല്ലേ, അതേത് പാട്ടായിരിക്കും? എത്ര നന്നായിട്ട് പാടുവോ? എത്ര നന്നായിട്ട് പാടുവോ? എങ്കിലും ഒക്കെ തെറ്റ്, എവിടെയെങ്കിലും ഒരു തെറ്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് മറ്റൊരു രമ്യ നമ്പീശനാവാനുള്ള എല്ലാം ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. ശരണ്യ നന്നായിട്ട് പാടുന്ന ഒരു കുട്ടിയാണ്. ഇപ്പൊ രമ്യ പാടുന്നു, കാവ്യ പാടി, നിത്യാമേനോ പാടി, മീരാനാഥം പാടുന്നു, മമത പാടി, ഇവരൊക്കെ പാടുമ്പോൾ മനസ്സിൽ ഒരു ആഗ്രഹം തോന്നിട്ടില്ല? ഒത്തിരി ഒത്തിരി തമിഴ് സിനിമകളിലും ഒക്കെ അഭിനയിച്ചു. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഡയറക്ടറിനോടോ പ്രൊഡ്യൂസറിനോടോ ഒരു വാക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടിക്ക് ഒരു പാട്ട് പാടാനും പറ്റും. അതെന്തുകൊണ്ടാണ് അതിലൊരു ഇൻട്രസ്റ്റ് എടുക്കാത്തത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഗായകന്റെയോ ഗായികയുടെയോ ഭീഷണി നേരിട്ടിട്ടുണ്ടോ? നീ റിമി ചേച്ചിയുടെ ഭീഷണിയില്ല, ഞാൻ പറയുന്നില്ല, വേണ്ട വേണ്ട ക്യാമറയുടെ മുന്നിലെ. ഇല്ല, അങ്ങനെയൊന്നുമില്ല, തീർച്ചയായിട്ടും പാടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അപ്രോച്ച് ചെയ്യുന്നൊരു, എനിക്കത് വളരെ മടിയുള്ളൊരു കാര്യം.
ജീവിതത്തിൽ ഇന്നേ വന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇങ്ങോട്ട് തന്നെ വന്നായിരുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ശരിക്കും ഒരു അനുഗ്രഹം തന്നെ. ഇപ്പൊ സിനിമയാണെങ്കിലും ഞാൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്നൊരു കുട്ടിയല്ല, എങ്ങനെയോ ഒരു എന്താ പറയാ വിധി എന്നൊക്കെ പറയാം, വിധിയുടെ വിളയാട്ടം. തീർച്ചയായിട്ടും അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ അത് പാട്ടിന്റെ കാര്യത്തിലും ഞാൻ തനിയെ പാടും അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ പാടും എന്നല്ലാതെ എനിക്ക് ഡയറക്ടറിനെ അല്ലെങ്കിൽ ഇച്ചിരി ഇൻട്രസ്റ്റ് എടുത്ത് അങ്ങോട്ട് ചോദിച്ചാലും സാറേ, പക്ഷെ നന്നായി പാടുന്നുണ്ട്. താങ്ക് യു. വർഷങ്ങൾ പിന്നീട് പോയി കഴിഞ്ഞിട്ട് അയ്യോ ഒരു വാക്ക് ചോദിക്കായിരുന്നു, അന്ന് എനിക്കൊരു പാട്ട് പാടാമായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ ദേഷ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്താ അങ്ങനെ സ്വയം അത്രയ്ക്ക് ദേഷ്യക്കാരിയാണോ? ഇല്ല അത്ര ദേഷ്യം എന്നല്ല. അപ്പൊ കേട്ടിട്ടുണ്ട് പല നടികൾ ചില ആൾക്കാരും ഡയറക്ടറിന്റെ കാരണം തെളിച്ചു തല്ലിയിട്ടു എന്നൊക്കെ രീതിയിൽ, അങ്ങനെ എന്തെങ്കിലും ദേഷ്യത്തോടെ എന്തെങ്കിലും? ഇല്ല ഇല്ല അങ്ങനെ ഞാൻ, എനിക്ക് അങ്ങനെയല്ല. ഇപ്പൊ നമ്മള് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോടൊന്നും അങ്ങനെ ദേഷ്യം വീട്ടിലെ പ്രത്യേകിച്ച് അനിയത്തികളുണ്ട്. അച്ഛനെ കണ്ട ഒരു നോർത്ത് ഇന്ത്യൻ ഒക്കെ ലുക്ക്, ഒരു ഭസ്മം ഒക്കെ ഇങ്ങനെയൊക്കെ, നോർത്ത് ഇന്ത്യൻ അല്ല പറയണ്ടേ, നിങ്ങൾ ഏതാണ് ശരിക്കും? ഏത്? ഞങ്ങള് മലയാളികളാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഭസ്മൊക്കെ ചുമ്മാ സ്റ്റൈലിന് വേണ്ടിട്ട്. നിങ്ങൾ ആലപ്പുഴ, ആലപ്പുഴ പട്ടണത്തിൽ അരിമധുരം ഇതറിയോള് തന്നെയാണ്. അല്ലാണ്ട് വെളിയിൽ വേറെ മറ്റേ വേറെ മറ്റു ജാതി ഇങ്ങനെ അങ്ങനത്തെ വേറെ ഒന്നുമല്ല. പക്ഷെ ഇപ്പൊ ഒരു അബദ്ധം പറ്റി, ഞങ്ങള് ഞാൻ നോൺ വെജ് കഴിക്കും ആവശ്യത്തിന്. പക്ഷെ എവിടെ ചെന്നാലും നോൺ വെജ് തരില്ല അച്ഛനെ കാരണം. അച്ഛനെ അച്ഛന്റെ ഈ കുറി കാരണം ആൾക്കാരും നോൺ വെജ് കണ്ടിട്ടേ ഒരു പ്രത്യേകതയുള്ള അച്ഛനെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അച്ഛനെയാണോ അമ്മയാണോ എനിക്ക് ഇഷ്ടം ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പെമ്പിള്ളേരും പറയുന്നത് ചിലപ്പോ അച്ഛനെയായിരിക്കും. പെമ്പിള്ളേർക്ക് അച്ഛന്മാരോട് ഇച്ചിരി സ്നേഹം കൂടുതലാണ്. ഈ അച്ഛന്റെ പ്രത്യേകത, ഈ അച്ഛൻ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ ഗോപി ഇങ്ങനെയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, കണ്ടാൽ വേറൊരു നാട്ടിൽ നിന്ന് ഒരാളെ പോലെ തോന്നുമോ എന്നൊക്കെ എന്റെ ഒരു സംശയം നമുക്ക് അച്ഛനെ നോക്കാം. അച്ഛ വാ. പക്ഷെ അടുത്തുനിന്ന് കണ്ടപ്പോ എനിക്ക് അത്രയും തോന്നില്ല. നമസ്കാരം അച്ഛൻ. ഒന്നിരിക്കാമോ, എല്ലാവർക്കും ഒന്ന് കാണാം ശരണ്യയുടെ അച്ഛൻ. ശരണ്യ എന്ന ആ അനുഗ്രഹീത കലാകാരിയുടെ അച്ഛനെ കാണാൻ ഒരു ആഗ്രഹം കൊണ്ട് വിളിച്ചതാണ്. ശരിക്കും നിങ്ങളുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു കുട്ടി, ഇങ്ങനെ ഒരു തമിഴില് എന്താ പറയാ വിജയുടെ കൂടെ, ഇളയ ദളപതി വിജയുടെ കൂടെ, ധനുഷിന്റെ കൂടെ, പിന്നെ ഇത് ഹിന്ദിയിലോട്ട് ഇപ്പൊ പോകുന്നു, പിന്നെ ഒരു നാൾ ഒരു കനവ്, ഒത്തിരി ഒത്തിരി തമിഴ് പടത്തിലൊക്കെ ചെന്നപ്പോ ഒരച്ഛൻ എന്ന നിലയിൽ മകൾക്ക് കിട്ടുന്ന ഈ അംഗീകാരത്തിനിടയിൽ, എന്നാലും ഒരു സെറ്റിലൊക്കെ ചെല്ലുമ്പോൾ ശരണ്യയുടെ അച്ഛൻ എന്ന് പറയുമ്പോഴത്തേക്കും ശരണ്യക്ക് അല്ലെങ്കിൽ അച്ഛനോട് അവർ കാണിക്കുന്ന സ്നേഹം മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും. പക്ഷെ നമ്മള് ശരണ്യയുടെ അച്ഛനാണെന്നുള്ള സ്റ്റൈൽ നമ്മൾ നടക്കാറില്ല. ശരണ്യയുടെ കൂടെ കാണും, അത്രേ ഉള്ളൂ. എന്നാലും അച്ഛനെ സംബന്ധിച്ചിടത്തോളം പല പല സെറ്റുകളിൽ നിന്നും ഇപ്പൊ ധനുഷിന്റെ കയ്യിൽ നിന്നോ വിജയുടെ കയ്യിൽ നിന്നോ ശരണ്യയുടെ അച്ഛനാന്ന് പറഞ്ഞ ആരെങ്കിലും പറഞ്ഞൊരു കോംപ്ലിമെന്റ് ചിലപ്പോ മകളെ പറ്റി ഓർക്കുന്നു. അവര് എപ്പോഴും നല്ല രീതിയിലാണ് റെസ്പെക്ട് ചെയ്യുന്നത്. ശരണ്യ എന്താണ് അത് കണ്ടിട്ട് അതനുസരിച്ച് തന്നെ റെസ്പെക്ട് ചെയ്യുന്നത്. മലയാളത്തിൽ ഈ കുട്ടിക്ക് ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടിയിട്ടില്ല. നല്ല നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. നമ്മളായിട്ട് പടങ്ങൾക്ക് പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല, ഇങ്ങോട്ട് വന്ന് മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നു. അതും വളരെ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. മലയാളത്തിൽ ശരണ്യയുടെ അച്ഛന് കിട്ടുന്ന ഒരു ഇതിനേക്കാളും കൂടുതൽ തമിഴ് ചെന്ന് ശരണ്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടുതൽ അറിയുന്നു. അതല്ലേ സത്യാവസ്ഥ? സത്യമാണ്. അപ്പൊ ഈ ഒരു ഗോപിയുടെ രഹസ്യം എന്ന് പറയാമോ? അത് ഞങ്ങൾ ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട് ആലപ്പുഴയിൽ, വൈക്കം ഇന്റർനാഷണൽ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഗോപി ഇട്ടേ ഉള്ളൂ. മകൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തോണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്നു, ആലപ്പുഴയിൽ നിന്ന് വന്നാൽ സമയം എടുക്കുമോ? ആലപ്പുഴയിൽ നിന്ന് വരാൻ സമയം എടുക്കുമോ? അമ്മയ്ക്ക് വിളിക്കണം, നമുക്ക് അടുത്ത എപ്പിസോഡ് പറ്റുമെങ്കിൽ അമ്മയെ കൊണ്ടുവരാം. ഇനി എനിക്ക് അറിയേണ്ടത് വെണ്ണില കബഡി കൂട്ടം, ഇതിന്റെ ഹിന്ദിയാണ് ഇപ്പൊ വരാൻ പോകുന്നത്. എന്താ പറയാ ശരണ്യ പോലും ഞെട്ടിപ്പോയിട്ടുണ്ട് ശരിക്കും. സിനിമ എന്ന് ചിലപ്പോ അല്ല ഒരു ആലപ്പുഴക്കാരിക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഒത്തിരി മലയാളത്തിൽ ഒരുപാട് നടികൾ ഹിന്ദിയിൽ ചേക്കേറിയിട്ടുണ്ടെങ്കിലും ശരണ്യയുടെ ഒരു സ്വപ്നമായിരുന്നിരിക്കാം ഹിന്ദി പടം. അല്ല തീർച്ചയായിട്ടും അല്ലായിരുന്നു. അല്ല അല്ല കാരണം ഞാൻ പറഞ്ഞ സിനിമയിലേക്കുള്ള വരവ് തന്നെ അപ്രതീക്ഷിതമായിരുന്നു. അപ്പൊ അതും പ്രത്യേകിച്ച് മലയാളത്തിലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, തമിഴൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീരെ പരിചയമില്ലാത്തൊരിത്. പക്ഷെ ഞാൻ ഹിന്ദിയെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടുകൂടിയില്ല. ഇതൊക്കെ വളരെ ഒരു ഒരു മാസത്തിനുള്ളിൽ, ഇപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമാണ്, ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് ഇതൊക്കെ വളരെ ഫാസ്റ്റ് ആയിട്ട് സംഭവിച്ചത്. സ്വയം ഡബ്ബിംഗാണോ ചെയ്തത്? അല്ല, ഡബ്ബിംഗ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ ടൈം അനുസരിച്ച് അവർക്ക് അങ്ങനെ കുഴപ്പമൊന്നും. തമിഴില് ഒരു പുതിയ നായകനെ വെച്ചിട്ട് പുതിയ ഡയറക്ടർ ഉക്കറിനായിരുന്നു. ഈ പടത്തിന് നല്ല അഭിപ്രായം കിട്ടിയ ഹിറ്റായ പടമാണ് അത്. അത് അതിന് നല്ലൊരു പാട്ടുണ്ട്. ഈ പാട്ടാണ് എപ്പോഴും ചാനലിൽ കാണാം, എനിക്ക് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു
ഒരു പാട്ടാണ്. എനിക്ക് മനസ്സിലായി. വളരെ മനോഹരമായ ഒരു പാട്ട് മോള് വളരെ മനോഹരമായിട്ട് തന്നെ പാടി. ഏറ്റവും മനോഹരമായ വേഷം എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത് ധാവണിയാണ് കേട്ടോ. അതെല്ലാവരും പറയാറുണ്ടോ തോന്നുന്നു? അതെനിക്കും ഭയങ്കര കംഫർട്ടാണ്. മുല്ലപ്പൊക്കെ വെച്ച് വരുമ്പോൾ ശരണ്യയ്ക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ മുടിയൊക്കെ അങ്ങ് പിന്നിട്ട് കണ്ട കാര്യമൊന്നുമില്ല. അങ്ങ് ഇത്രയും മുടിയുണ്ട്, അങ്ങ് പിന്നിട്ട് ആ മുല്ലപ്പൊക്കെ വെച്ച് തന്നാൽ ഇത്രയും വളരെ ഭംഗിയായിരിക്കുന്നു. നിങ്ങൾ എന്താ പട്ട് പാവണയില് അല്ലെങ്കിൽ ധാവണിയില് റൊമ്പ അഴകാൻ ഒരു പൊണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയോ. എന്നെ കാണുന്നവർ കൂടുതലും ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്നത് ഈ കമൻ്റാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് ഓർത്തേക്കാം മിക്കവരും. ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും ഓഡിയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ കാണുന്നവരാരാണെങ്കിലും പറയുന്നത് കൂടുതലും ധാവണിയിലാണ് ഏറ്റവും നന്നായിട്ട് ചേരുന്നത് അതാണെന്ന് പറഞ്ഞു. ഇനിയുണ്ട് കുറേ പടങ്ങൾ ഇറങ്ങാനിരിക്കുന്നു. പിന്നെ ഏതൊക്കെ പടങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്? സ്വയം, കോലാഹലം, പിന്നെ ഒരു മൂവിക്ക് പേരിട്ടിട്ടില്ല എൻ്റെ നടക്കുകയാണ്. പിന്നെ ബദലാപ്പൂർ ബോയ്സ് പേരിടാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞേക്കുന്നത് ഈ പട്ടുപാവാടിൽ ഏറ്റവും സുന്ദരിയായിരിക്കും എന്ന് പറഞ്ഞേക്കുന്നത് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ എവിടെയും വായിച്ചാണ്, ശരിയാണ് നടത്തില്ല. ഒരു ഒരു ഡ്രസ്സിന്റെ മാഗസിൻ അങ്ങനെന്തോ കണ്ടു ഞാൻ. വിജയ് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അത് വേലായുധം സിനിമയില് ഇന്ന് പട്ടുപാവാടി ഇട്ട് വന്നപ്പോ ആരൊക്കെയോ എന്തോ പറഞ്ഞു എന്നോ അതിന് സ്വയം കോൺഫിഡൻസ് തോന്നിന്നോ? വേലായുധത്തിൽ എന്റെ അടുത്ത് ഒരു സീനിന് പ്രത്യേക ഒരു സീനിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഹൻസികയാണ് എന്റെ അടുത്ത് വന്നത്. അപ്പൊ വിജയ് ഇങ്ങനെ പറയുന്നുണ്ട് നമുക്ക് പട്ടുപാവാടയില് മറ്റേ മറ്റേ മോഡേൺ ഡ്രസ്സിലും എന്തോ ഒരു മത്സരം നടത്തുന്നുണ്ട് നിങ്ങൾ. ഇല്ലേ, മത്സരം എന്നല്ല, അത് രണ്ട് നായകന്മാർക്കുള്ളിലുള്ളൊരു ഒരു ഇതാണ്. പക്ഷെ അത് സത്യത്തിൽ ശരിക്കും എല്ലാവർക്കും കൈയടിച്ചു പോയി. കാരണം പട്ടുപാവാടയുടെ അത്രയും ഭംഗി എത്ര എന്താ പറയുക, ഇത്രയൊക്കെയുള്ള ഡ്രസ്സ് ഇട്ടാലും ഇത്രത്തോളം ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ ഒരു ഭംഗി ഒരിക്കലും വരില്ല. ഈ പറഞ്ഞ പോലെ തമിഴില് പല നായകന്മാരും പോവാൻ ഇന്നും മടിക്കുന്നതിൻ്റെ കാരണം പലപ്പോഴും ഡ്രസ്സ് കുറയ്ക്കേണ്ടി വരും, ചില പാട്ടിലൊക്കെ കുറച്ച് ഗ്ലാമറാവാൻ പറയും, ചില ഇന്റിമസി തോന്നിക്കുന്ന സീൻസ് ഉണ്ടാവും. ഇതൊന്നും നമ്മുടെ ശരണ്യെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരണ്യക്ക് വരുന്ന റോളുകളും ശരണ്യ ചെയ്യുന്ന റോളുകളും നോക്കുവാണെങ്കിൽ എല്ലാം വളരെ പറയാം നമ്മുടെ കേരള തനിമ വിടാണ്ട് തന്നെ അത്ര ഇതായിട്ടുള്ള ക്യാരക്ടർ ശരണ്യക്ക് കിട്ടുന്നുണ്ട്. അല്ലാണ്ട് ക്യാരക്ടറിന് വേണ്ടി അല്ലെങ്കിൽ വേഷത്തെ എനിക്ക് ഇങ്ങനെ ചെയ്താലേ ഇന്ന റോള് ചെയ്യാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി എന്ത് പറയുന്നു? അതിൻ്റെ ഒരു 80% നമ്മുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. എങ്ങനെ വേഷങ്ങൾ സെലക്ട് ചെയ്യണം, എന്തായാലും അവർ വന്ന് നമ്മളെ നിർബന്ധിച്ച് ഇത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ ഉടുപ്പിടണം, അങ്ങനെയൊന്നും പറയാൻ പോലെ ചെയ്യിപ്പിക്കാനും പറ്റില്ല. അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുക. നമ്മൾ തീരുമാനിച്ച തീരുമാനം തന്നെയാണ് അത് നടപ്പിൽ വരുത്തുക. അല്ല, ഭാഗ്യം കൊണ്ടാണ്, കുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണ് അതിനൊന്നും അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് ഇത്രയും നല്ല പടങ്ങൾ വന്നു. അല്ല, ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ അറിയാമല്ലോ സിനിമയിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് ഗ്ലാമറസ് ആവണം, അങ്ങനെയൊക്കെ ഒരു തിങ്കിങ് ഉണ്ട്. പക്ഷേ ഈ ചേച്ചി പറഞ്ഞത് തന്നെ ഒരു ഭാഗ്യം ഒരു ഘടകമാണ് തീർച്ചയായിട്ടും. അപ്പം എൻ്റെ ആദ്യം വന്നിരുന്ന സമയങ്ങളിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാനിപ്പോൾ ഇൻ്റർവ്യൂസിലാണെങ്കിലും എനിക്ക് മടിയില്ല, നമ്മൾ പറയുക. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ടിരുന്നാലേ നമ്മുടെ മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതിലാണ് കംഫർട്ട്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പോലെയുള്ള വളരെ ചുരുക്കം കുട്ടികൾക്ക് കിട്ടുന്ന വലിയ ഭാഗ്യമാണ് തീർച്ചയായും. ഡ്രസ്സിലുള്ള ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ശരണ്യെ വേണമെന്ന് പറഞ്ഞ തമിഴിൽ ഒത്തിരി പേര് വിളിക്കുന്നു അതുകൊണ്ട് തന്നെ. അതേപോലെ എനിക്ക് തോന്നിയിരുന്നു ശരണ്യെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നൊരു കാര്യം, ഈ ചിരി കണ്ടപ്പോൾ എനിക്ക് ഏതോ ഒരു നടിയുടെ ഭയങ്കരമായിട്ടൊരു ചിരിയ മുഖമോ ഈ ഒരു ഭാഗം കൊണ്ടൊക്കെ എനിക്ക് തോന്നുന്നു. ആരായിരിക്കും? എന്നാലും ശരണ്യയുടെ ആരൊക്കെയും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ശരണ്യയുടെ ചിരി കാണുമ്പോൾ എനിക്ക് ഇന്ന നടിയെ ഓർമ്മ വരുന്നു? ഞാൻ പറയട്ടെ, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം. മഞ്ജു വാര്യർ പുയ്യൂ ഇല്ലേ, ആരും പറഞ്ഞിട്ടില്ലേ? ചിരി കണ്ടിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ല, എന്റെ അടുത്ത് ആ ചെറിയ ഏതൊക്കെ ആംഗിളിൽ തിരുമ്പോ മഞ്ജു ചേച്ചിയുടെ ഷായ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിമാനം തോന്നും തീർച്ചയായിട്ടും. വലിയൊരു നമ്മുടെ മലയാളത്തില് ഞാൻ എപ്പോഴും വേദന അത്യാവശ്യം ചില സമയങ്ങളിൽ. പക്ഷെ മറ്റുള്ള ഒത്തിരി വണ്ണമുള്ള ആൾക്കാരെ കാണുമ്പോ ഇത് തന്നെ ഭാഗ്യം. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല ശരീരം പുഷ്ടിപ്പെടുത്താൻ. അങ്ങേറ്റം ശ്രമിച്ചിട്ടും നടക്കാത്ത അങ്ങേറ്റം അങ്ങനെ ശ്രമിക്കാറൊന്നുമില്ല. ശ്രമിച്ചിട്ടുണ്ട്? ഒന്നും ശ്രമിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ കുറച്ച് നാള് ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്. തൈരില് തൈരല്ല, മറ്റേ ലസ്സി ഇല്ലേ? ലസ്സി ലസ്സി വേറെ വേറെ. പക്ഷെ അത് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടോ പ്രാർത്ഥിക്ക നന്നായിട്ട് കേട്ടോ. മദ്രാസി കാലി കുത്തിക്കഴിഞ്ഞാ ശരണ്യെ വളയും ആൾക്കാർ. അത്രയ്ക്ക് തമിഴിൽ ഇപ്പൊ എല്ലാവർക്കും ശരണ്യയുടെ മുഖം കണ്ട് തിരിച്ചറിയാൻ മേലെ. എന്നാലും ആരാധന മുഖത്ത് ആൾക്കാർ ചെയ്തു പോയ കാര്യങ്ങളെ പറ്റി പറയാനാണെങ്കിലും ആരാധന മൂത്ത് ഞാനൊരു കോളേജിൽ പോയിരുന്നു, കോയമ്പത്തൂർ ഒരു കോളേജിൽ പോയിരുന്നു.
അച്ഛനും അമ്മയും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 10 മിനിറ്റത്തേക്ക് ഞാൻ എവിടെ ആയിരുന്നു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. എല്ലാവരും ഉണ്ട്, ഒരു യൂണിയൻ പ്രോഗ്രാം ആയിരുന്നു. പക്ഷെ ആൾക്കാർ വന്ന് കയറി, ഇത്രയൊരു ക്രേസ് ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞാൻ പോയിട്ടില്ല കോളേജ് ഫംഗ്ഷൻസിന്. ശരിക്കും അമ്മയൊക്കെ കരഞ്ഞുപോയി, അമ്മയും അച്ഛനും ഒക്കെ വിഷമിച്ചു. സ്നേഹം കൊണ്ടാണ്, ഇത്ര സ്നേഹം വേണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നീട് ആഗ്രഹിച്ചു. അല്ല, കൊണ്ടുപോയെന്നല്ല, നമ്മള് കാറിൽ നിന്ന് ഇറങ്ങി സ്റ്റേജിലേക്ക് പോണ കോളേജ് യൂണിയൻ ഇനോഗ്രേഷന്റെ എന്തോ സംഭവം. അപ്പം ആ പോണ സമയം കൊണ്ട് കിച്ചലിനുള്ളില് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരാവശ്യം. പിന്നെ അതിനുശേഷം ഭയങ്കര കെയർഫുള്ളാണ്, അങ്ങനെ പുറത്തേക്ക് പോയിട്ടില്ല. നമ്മുടെ ഇവിടെ മാത്രമേ പോയിട്ടുള്ളൂ, പുറത്തേക്ക് പോയിട്ടില്ല. പുറത്തേക്ക് എനിക്ക് മനസ്സിലാക്കാം, കാരണം നമ്മളിപ്പോ ഞാനൊക്കെ പാടാൻ തന്നെ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരുമതി പൂ കൊണ്ട് തരും നമുക്ക് അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങള് എന്നെയൊക്കെ നമ്മള് തമിഴിൽ ആരും അറിയില്ല, പക്ഷെ എന്നാ പോലും മലയാളികൾ തന്നെ മദ്രാസിലൊക്കെ പ്രോഗ്രാം നടത്തുമ്പോ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അവരെ മാറുന്ന രീതി. അപ്പൊ നിങ്ങളൊക്കെ അഭിനയിക്കുന്നവരെ കാണുമ്പോ തീർച്ചയായിട്ടും അത് അവരുടെ സ്നേഹമാണ് നമുക്ക് മനസ്സിലാവും. പക്ഷെ ശരിക്കും അങ്ങ് നമ്മളാകെ എല്ലാരും വിഷമിച്ചു പോയി. സ്നേഹമാണ്, ഭയങ്കര സന്തോഷം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടില് ഇനോഗ്രേഷൻസ് ഒക്കെ ഇല്ല, നാട്ടില് കുഴപ്പമില്ല. ചില കോളേജിൽ പോകുമ്പോ ചില പെൺകുട്ടികൾ വന്നിങ്ങനെ പിടിക്കും. ആൺകുട്ടികളെ ദൂരെ സ്നേഹിക്കത്തുള്ളത്. അയ്യോ, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ താല്പര്യം ഉണ്ടെന്നൊക്കെ ഒത്തിരി അഭ്യർത്ഥനകളൊക്കെ വന്നിട്ടുണ്ടാവില്ല. അച്ഛനോട് ചോദിച്ചറിയാം, പറഞ്ഞിട്ട് പലർക്കും അടഞ്ഞിട്ട വാതിലായിരിക്കുന്നു അച്ഛനെന്ന് പറയുന്നു. ശരിയാണോ? നല്ല കാര്യമല്ല, സേഫ് അല്ലേ? സേഫ് ഡോർ. അച്ഛനും അമ്മയും എപ്പോഴും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. സ്ഥിരമായി ശല്യപ്പെടുത്തുന്ന ഒരു ആരാധകനെ പറ്റി പറയാൻ ഇല്ല, അങ്ങനെ ശല്യമായിട്ട് എനിക്ക് ഇതുവരെ ഒറ്റ ആരാധകരും വന്നിട്ടില്ല. പക്ഷെ എനിക്ക് പിറന്നാളിന്റെ സമയത്ത് ഞാൻ കൂടുതലും ഇന്ററാക്ട് ചെയ്യാറില്ല. കൂടുതലായിട്ട് ഇപ്പൊ ലെറ്റേഴ്സ് വരാറുണ്ട്, എന്തെങ്കിലും ഗിഫ്റ്റ്. ഡൽഹിയിൽ നിന്നൊക്കെ ഒറ്റ മാർബിളിലൊക്കെ കൊത്തിയ കൃഷ്ണന്റെ രാധയുടെ ഒക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ള ആരാ എന്താണെന്ന് എനിക്ക് അറിഞ്ഞില്ല. പക്ഷെ ഇങ്ങനെ ഓരോരോ ഗിഫ്റ്റ് പിറന്നാളിന് അല്ലെങ്കിൽ ക്രിസ്മസ്, ഓണം അങ്ങനെയൊക്കെ പലരും കാർഡ്സ് അയക്കാം. മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് അച്ഛന്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചാൽ മതി, അങ്ങനെയാണോ? നമ്മള് പ്രൊഫഷണലി അച്ഛന്റെ ഫോണിലേക്കാണ്. എന്റെ പേഴ്സണൽ ആയിട്ട് എന്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സ്, അതെ അതെ, മാനേജർ ഉണ്ട്. ഇതൊക്കെയാണ് ഒരു നമ്മുടെ ശരണ്യ കുട്ടിയുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളും. അതും നമ്മൾ അറിയണമല്ലോ മൊത്തം ഏത് സിനിമ ഏത് ലൊക്കേഷൻ എന്നതിലുപരി അവരുടെ ജീവിതത്തിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിതമിലൂടെ സംസാരിക്കും. അപ്പം ഫാസിൽ സാർ അനീതി പ്രാവിലൂടെ ബാലതാരമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഫാസിൽ സാർ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തമിഴ് പടത്തിലും ഒരു ഒരു മനോഹരമായ ഗാനത്തിന് ലിപ്പ് കൊടുക്കാൻ പറ്റും. സാറിന്റെ മ്യൂസിക്കിലുള്ള ഒരു രമ്യ നമ്പീശൻ, ശരണ്യ, പിന്നെ ആരൊക്കെയായിരുന്നു, ഒത്തിരി പേരുള്ള ഒരു സിനിമ. അതില് ശരണ്യ തമ്പുരു മീട്ടിക്കൊണ്ട് ഈ പാട്ട് പാടുന്ന ആർക്കും മറക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ഒരു രണ്ടുപേരും നല്ല പാട്ടുകൾ കിട്ടുന്നതും ഒരു ഭാഗ്യം, ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെന്താ പറയാനുള്ളത്? പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാണ് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സത്യം. ഇതെല്ലാരും ഞാനത് ഈ കുട്ടിയോട് ഇവിടെ വന്നപ്പോ ജസ്റ്റ് ഈ പാട്ട് അങ്ങനെ പറഞ്ഞു, അല്ലാണ്ട് അത് പുറത്ത് പറയാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. പക്ഷെ വലിയൊരു കാര്യമാണ് ഈ ക്യാരക്ടർ ചെയ്യാൻ ഫാസിൽ സാറ് റിമി ചേച്ചിയെ വിളിച്ചിരുന്നു, സമീപിച്ചിരുന്നു മറ്റു ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അതുകൊണ്ട് എന്നുള്ള ചേച്ചിയുടെ കോൺഫിഡൻസിന്റെ ഒറ്റ ആ ഒരു കുറവിന്റെ ഒറ്റ കാരണത്തിലാണ് ആ ചാൻസ്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ പോലുള്ള വലിയൊരു ഡയറക്ടറിനെ വിളിച്ച് ഈ പാട്ടിന് തമ്മിൽ മീട്ടിക്കൊണ്ട് പാടാനാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ എടുത്ത് ലാസ്റ്റ് ഒന്ന് കരച്ചിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, കരച്ചിലുണ്ടെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു പൊട്ടിച്ചിരിക്കാനായിരുന്നേ ചെയ്തത്. സാറേ, എനിക്ക് അങ്ങനെ കരയാനൊന്നും പറ്റില്ല. പക്ഷെ എന്താ അറിഞ്ഞറിയാതെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം കൂടി ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അത് കല്യാണം കഴിക്കണതിന് മുൻപ് അന്ന് ഞാൻ ഈ ചാനൽ ഷോസിൽ കൂടുതൽ ചെയ്തോണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി കാണും ഇങ്ങനെയൊക്കെ ഇത് പാടിയ നന്നായിരിക്കും. അതെ, പാട്ട് അറിയാവുന്നവരും കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ പാടി കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനൊക്കെ ഓരോരുത്തർക്ക് ഓരോ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ശരണ്യ ചെയ്യേണ്ടത് തന്നെ കാര്യമായിരുന്നു. എന്തായാലും ഇനി പറയാനാണെങ്കിൽ മലയാളത്തിൽ ഇപ്പൊ ശരണ്യക്ക് എന്തായാലും സ്വന്തം ജന്മനാട് നമ്മുടെ കേരളം തന്നെയാണ്. എന്നാലും പക്ഷെ കൂടുതലെല്ലാരും അറിയുന്നതും പേരെടുത്തതും തമിഴ്നാട്ടിലാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് പറ്റി എന്നെ മലയാളത്തിൽ ഇങ്ങനെ എനിക്ക് നല്ല നല്ല സ്ക്രിപ്റ്റ് വരാത്ത, നല്ല നല്ല റോൾ വരാത്ത എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പിന്നെ തീർച്ചയായിട്ടും അതൊരു വിഷമം തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു അംഗീകാരം മറ്റൊരു സ്ഥലത്ത് കിട്ടുന്നത് സന്തോഷം തന്നെ. പക്ഷെ നമ്മളിപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജന്മനാട്ടിൽ എന്തുകൊണ്ട് എന്നുള്ളത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും അത് സിനിമ സംബന്ധിയായിട്ടുള്ള ഡയറക്ടർ കാണുന്ന ആരാണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും പുതിയ ഡയറക്ടർ ഇല്ല, നമുക്ക് കമ്പ്ലീറ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പൊ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നു, ആ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് നല്ലൊരു ഡയറക്ടറിന്റെ കിട്ടുന്നു. ആ ഡയറക്ടറിന്റെയും സ്ക്രിപ്റ്റ് റൈറ്ററിന്റെയും മനസ്സിലായി ക്യാരക്ടറിന് ഇന്ന കുട്ടി എന്ന് വെച്ചാൽ. ഇപ്പൊ ഞാൻ മാത്രമല്ല ഇൻഡസ്ട്രിയിലുള്ളത്, നമ്മളെ പോലെ തന്നെ നമ്മളെക്കാളും കഴിവുറ്റതും അല്ലെങ്കിൽ സൗന്ദര്യത്തിലാണെങ്കിലും കാണാനാണെങ്കിലും പല ആൾക്കാരുണ്ട്. ഒത്തിരി കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സമയം ഓഫർ വന്ന് അവിടെ പോയ സമയത്ത് കയ്യിൽ നിന്ന് തെറിച്ചു പോയ പടങ്ങൾ ഉണ്ടാവും മലയാളത്തിൽ, അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാമല്ലോ. തെറിച്ചു പോയതല്ല, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ളത് കഴിഞ്ഞ 2 വർഷം റിലീസായ ഹിറ്റായിട്ടുള്ള ഒരു 4 പടത്തിലേക്ക് എന്നെ വിളിച്ചിരുന്നു. അതാണ് സ്ക്രിപ്റ്റ് ഞാൻ കേട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ചെയ്യാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറായി. പക്ഷേ പിന്നീട് പല പല മാഗസീൻസിലും മറ്റ് ചാനൽസിലൊക്കെ ആ ഭാഗത്ത് വേറെ നായികമാർ വന്നു കഴിഞ്ഞപ്പോൾ അതെനിക്ക് തീർച്ചയായും ഞാൻ ചോദിച്ചിട്ടില്ല ഇതുവരെ എന്തുകൊണ്ട് മാറ്റിയെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് എന്താണ് അതിൻ്റെ പിന്നിലെന്ന് ഞാൻ ചെയ്യുന്നു. ഒരിക്കലും ആരും ആരോടും ചെയ്യാൻ പാടില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് അറിയിക്കുക. അതെ ശരണ്യ, അതെ അതെ, ഒരു മര്യാദയുടെ പുറത്ത്. അല്ലാണ്ട് നമ്മളത് ഓർത്ത് നമ്മുടെ മനസ്സിലോ ഇല്ല, ഞാനത് പിന്നെ വിഷമിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് അതിനേക്കാളും ഇപ്പം മലയാളത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ എനിക്ക് നല്ലൊരു ഓഫേഴ്സ് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ എന്ത് സംഭവിക്കുന്നു, അതെന്താണ് അങ്ങനെ മാറ്റിയേക്കുന്നതെന്ന് എനിക്കിതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ തീർച്ചയായിട്ടും ഇത് എല്ലാവരും ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട് കൂടി ചോദിച്ചതാണ്. ശരണ്യക്ക് അധിക താമസിയാണ്ട് തന്നെ ശരണ്യയുടെ മലയാളത്തിലെ ശരണ്യ വിജയുടെ കൂടെ തന്നെയൊക്കെ അഭിനയിച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, അത്രയ്ക്ക് എല്ലാവരും ക്രേസാണ് വിജയുടെ കാര്യം പറയുന്നത് എന്ന് പറഞ്ഞ പോലെ. ശരണ്യക്ക് നമ്മുടെ മലയാളത്തിൽ ഒരു നായിക കഥാപാത്രം വരുമ്പോൾ ഒരൊറ്റ ചിത്രത്തിൽ അഭിനയിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂസ് ചെയ്യുന്ന ഒരു നായക നടനാരെ? ഇപ്പൊ എന്റെ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാൻ നായികയാവാൻ പറ്റില്ലെന്ന് എനിക്ക് നല്ല രീതിയിൽ വിളിച്ചത് പോലെ അറിയാം. എനിക്ക് കുഞ്ചാക്കോ ബോബൻ ഇഷ്ടമാണ്, ഫഹദ് ഫാസിൽ ഇവർ രണ്ടുപേരും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. എന്റെ വീട്ടില് അഭിനയത്തിന്റെ കാര്യത്തിലും ഡാൻസിന്റെ കാര്യത്തിലൊക്കെ പിന്നെ നമ്മൾ ആലോചിക്കുന്നല്ലോ നമ്മുടെ ഏജ്. നമ്മുടെ എനിക്ക് ഇവർ രണ്ടുപേരുടെയും കൂടെ അഭിനയിക്കാം. ഇപ്പൊ രണ്ടുമൂന്ന് പടങ്ങള് തമിഴ് പടങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, തെലുങ്കിലും ഒക്കെ അഭിനയിച്ചു അല്ലേ? തെലുങ്കിൽ ഞാൻ 5 ഫിലിം ചെയ്തു. കന്നഡയിലെ രണ്ട് പടം. അപ്പൊ അത്യാവശ്യം നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സൗത്ത് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ഇപ്പൊ ഹിന്ദിയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും പൂർത്തിയാവും. ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ഇപ്പോഴും സ്റ്റേജിൽ സ്റ്റേജ് ഷോസിന് പോകാറുണ്ടോ? ഞാൻ നമ്മുടെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഞാൻ പാട്ടും ഡാൻസും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. എറണാകുളത്താണ് ഞാൻ പഠിക്കുന്നത്, കലാക്ഷേത്ര വിലാസൻ ടീച്ചറിൻ്റെ അടുത്ത്. എന്ത് പഠിച്ചു കഴിഞ്ഞിട്ടാണ് സിനിമയിലോട്ട് പോയത്? എത്ര വരെ പഠിച്ചിട്ടാണ്? ഞാൻ +2 കഴിഞ്ഞ് ഡിഗ്രി ചെയ്യുന്ന സമയത്ത്, ഡിഗ്രി സെക്കൻഡ് ഇയർ ആവുന്ന സമയത്താണ് യാരടി നീ മോഹിനിയിലേക്ക് വന്നത്. യാരടി നീ മോഹിനി പറ്റി പറയാനാണെങ്കിൽ ധനുഷിന്റെ എന്താ പറയാ ലവർ ആയിട്ടായിരുന്നു സിനിമയിൽ. സൈഡ് ലവ്, വൺ സൈഡ് ലവ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ. വലിയ കാരണം ധനുഷ് ഇഷ്ടപ്പെടുന്നത് നയൻതാരയാണ്, നയൻതാരയുടെ അനീതിയായിട്ടാണ് ഞാൻ കുട്ടി അഭിനയിക്കുന്നത്. ധനുഷിനെ പറ്റി പറയാനാണെങ്കിൽ നല്ലൊരു ജോളിയാണ് അല്ലേ? അതെ അതെ, ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് പേടിയുണ്ടായിരുന്നു. വെച്ചാൽ നമ്മള് സിനിമയായിട്ട് അത്ര വലിയ ബന്ധമില്ലാത്ത സമയത്താണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു വലിയ സ്റ്റാർസ് നമ്മളോടൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും, ഡയറക്ടർ, ക്യാമറാമാൻ, നയൻതാര, ധനുഷ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നീട് നമുക്ക് ആ സ്റ്റാർ ആണെന്നോ അങ്ങനെയൊന്നുള്ളൊരു തോന്നുന്നില്ല. അതൊരു വലിയൊരു അനുഗ്രഹമാണ് ആ പാട്ട്. നല്ല അതായത് ശിവാജി സാറും പത്മിനി അമ്മയും കൂടെ അഭിനയിച്ച് പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയിലെ ആ സോങ് റീമിക്സ് ചെയ്തിട്ടുണ്ട്. ആ പാട്ട് റീമിക്സ് ചെയ്തിട്ടാണെങ്കിലും എല്ലാവരും അത് ഏറ്റെടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ട്. മലയാളത്തിൽ ഒത്തിരി പുതിയ പുതിയ നായികമാർ വരുമ്പോൾ അവരിൽ ഏറ്റവും ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് എല്ലാവരുമായിട്ട് ക്ലോസ് ആണോ? അതേ ശരണ്യയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അധികം എല്ലാവരുമായിട്ടൊന്നും മിംഗിൾ ചെയ്യാൻ പോകത്തില്ലേ? തീർച്ചയായിട്ടും ഞാൻ സെറ്റിലുള്ള സമയത്ത് എല്ലാവരുമായിട്ടും മിംഗിൾ ചെയ്യും. പക്ഷെ എൻ്റെ ചേച്ചി പറഞ്ഞു ചോദിച്ച പോലെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളാണ്, എൻ്റെ ക്ലാസ്മേറ്റ്സ്, അവരാണ് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്. പിന്നെ അത്യാവശ്യം എപ്പോഴെങ്കിലും വിളിക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ തമാശ പറയുകയോ ഒക്കെ ചെയ്യുന്നത് ഭാവന ചേച്ചിയാണ്. ഭാവനയോട് കൂട്ടില്ലാത്തവരായിട്ട് ഇൻഡസ്ട്രി ആരും ഇല്ല. പക്ഷെ എന്നാലും ഭാവനയിൽ നിന്നുപരി സ്വന്തം കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ധൈര്യപൂർവ്വം ഷെയർ ചെയ്യാൻ പറ്റുന്നതും വിശ്വസിച്ച ഒരു കാര്യം പറയാൻ പറ്റുന്നതും എന്ന് തോന്നിപ്പോയേക്കുന്ന ഒരാള് സ്വന്തം അനുജത്തി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും എടി എന്നൊക്കെ വിളിയിൽ എനിക്ക് മനസ്സിലാക്കാം. ആ എടി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പുള്ളിക്കാരി പറഞ്ഞു എന്നെ വിളിക്കല്ലേ ചേച്ചി, കാരണം ഞാൻ അങ്ങനെ തയ്യാറായിട്ടൊന്നും അല്ല വന്നേക്കും, നല്ല ചുരിദാറൊന്നും അല്ല ഞാൻ ഇട്ടേക്കും. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം ഈ കുട്ടി ഇനി കണ്ടിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഡയറക്ടർ സിനിമയിൽ വിളിച്ചാൽ പോവോ? ഇനി അനീതി എന്ന രീതിയിൽ അനീതിയുടെ തനിനിറം വീട്ടിൽ എങ്ങനെയാണ് ഇതൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു ആഗ്രഹം. അനീതി കടന്നു വന്നാലും
അവിടെ ഇരിക്ക് ഉക്കാരുണ്ടോ. ഉങ്ങൾക്ക് തമിഴ് പിടിക്കുമോ മലയാളം പിടിക്കുമോ? രണ്ട് ലാംഗ്വേജും നല്ല. ശരണ്യ എന്ന തങ്കച്ചിയെ പറ്റി ചൊല്ലുങ്കോ. അവ അക്ക അക്ക ആ തങ്കച്ചി ഇല്ലട്ടോ, അതായത് ചേച്ചിയാണ്, അല്ല അനീത്തിയാണ്. അങ്ങനെയൊക്കെ ചെലവോ ചെലവര് പറയുമല്ലോ, അത് വിഷമം വരുമോ? അവൾക്ക് വിഷമാ, എനിക്ക് സന്തോഷം. ചേച്ചി പറയും. എന്നാലും ശരണ്യ എന്ന ചേച്ചിയെ പറ്റി പറയുമ്പോ അഭിമാനത്തോടെ കാണുന്ന ഒരു നിമിഷങ്ങൾ, അല്ലെങ്കിൽ കൂട്ടുകാർ കൂടുതൽ പറഞ്ഞു കേൾക്കുന്നതായിരിക്കും എന്റെ ചേച്ചി അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയാണ് എന്നൊക്കെ പറയുമ്പോ തോന്നി വെക്കുന്നതാണ് മനസ്സിൽ. നമ്മുടെ വീട്ടിലത്തെ സംഭവങ്ങളൊക്കെ മറന്നു. ഭയങ്കര എന്താ സന്തോഷം തോന്നാറുണ്ട് എനിക്ക് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും. എൻ്റെ കോളേജിൽ, ഞാൻ അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലാണ് ഭരതനാട്യം ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ ഞാൻ ഫസ്റ്റ് ഇയർ ചേരുമ്പം എന്റെ ചേച്ചിയാന്ന് ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല, അറിയിക്കാതെയാണ്. അച്ഛൻ അവിടെ എന്നെ കാണാൻ വന്നപ്പോഴത്തേക്കും ഒരു ഇൻവിറ്റേഷൻ കാർഡ് എന്തോ ഉണ്ടായിരുന്നു, അതിൽ ഞാനും ചേച്ചിയും കൂടെ നിൽക്കുന്നു. ഓ രൊമ്പ നല്ല ആക്ടർ, ഉനക്ക് തെരയുമെന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇവരോട് പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചു. അച്ഛൻ വന്നിട്ട് പറഞ്ഞു ഇത് ഇവളുടെ സിസ്റ്റർ ആന്ന് പറഞ്ഞു. അടി ഭാവി എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് പറയാം? കാരണം പറയാം, നമ്മുടെ ഒരു പ്രൈവസി പോകും അല്ലെ. പിന്നെ എല്ലാരും ശേഷം എന്നോട് എന്റെ ഫ്രണ്ട്സ് ഇച്ചിരി എങ്ങനെ സംസാരിക്കും, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും വേണ്ട, നമുക്ക് നോർമൽ ലൈഫ് ജീവിക്കാനാണ് ആഗ്രഹം. എന്നാലും അനീതയുടെ പടങ്ങൾ, ചേച്ചിയുടെ പടങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടം തോന്നാൻ തോന്നി. മോഹിനി, ആ അതാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടം അതാണ് യാരടി മോഹിനി. അതുപോലെ തന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ ഞാൻ ചേച്ചിയോട്, ചേച്ചി എന്ന് പറഞ്ഞില്ലേ വായില്, അപ്പുച്ചേച്ചിയോട് ചേച്ചികളൊക്കെ ചോദിക്കട്ടെ കേട്ടോ. അനീതി അവിടെ പോയിട്ട് ചേച്ചിക്ക് എന്തും, ചേച്ചിക്ക് എപ്പം മനസ്സിൽ വിഷമം വന്നാലും, ചേച്ചിക്ക് എത്ര മനസ്സിൽ സന്തോഷം വന്നാലും എല്ലാവർക്കും കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ, ഒരു അനീതി എന്ന നിലയിൽ ഈ യാരടി നീ മോഹിനി അത്ര തരംഗം സൃഷ്ടിച്ച ഒരു പടമായിരുന്നു അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ ഭാവനയുടെ കാര്യം, അങ്ങനെ ഭാവനയുടെ കൂടെ അഭിനയിച്ച ഒരു പടവും ജയം കൊണ്ട് നല്ല ഒരു ഹിറ്റായിരുന്നു. അല്ല, നിങ്ങൾ തകർത്ത്, നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ മത്സരം തന്നെ നടത്തിയ ഒരു പാട്ടുണ്ട്. ശരിക്കും ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. എന്നുവെച്ചാൽ ബൃന്ദാ മാസ്റ്ററാണ് കൊറിയോഗ്രാഫി ചെയ്തത്. ബൃന്ദാ മാസ്റ്ററിൻ്റെ രണ്ട് അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഒരാൾ എനിക്ക് തരും, ഒരാൾ ഭാവന ചേച്ചിക്ക്. അപ്പൊ ആദ്യം ആരെന്ന് വെച്ചാൽ എല്ലാം നല്ല ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള മൂവ്മെന്റ്സ്. ഞാൻ കണ്ട ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എനർജറ്റിക്, പോസിറ്റീവ് എനർജി, ഡാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തകർക്കും. അപ്പൊ അത് എനിക്കൊരു പോസിറ്റീവ് ഒരു എനർജി ആയിരുന്നു, ഒരു വൈബ്രേഷൻ ആയിരുന്നു. കാരണം ഒരാളെ മോശമാവരുത്. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ കട്ടേക്ക് നിൽക്കുന്നതാണ് ശരിക്കും ഒരു മൈൻഡിലൊരു സൈലന്റ് കോമ്പറ്റീഷൻ പറഞ്ഞിരുന്നു. നമ്മുടെ ശരണ്യ വെളിയില കബഡി കൂട്ടം, യാരടി നീ മോഹിനി, പിന്നെന്തൊക്കെയാ, വേലായുധം, ജയം കൊണ്ടേൻ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിലൂടെ തമിഴകത്തെ മൊത്തം പ്രേക്ഷകർക്കും എന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല കഥാപാത്രങ്ങളോട് ശരണ്യ മോഹൻ ഇപ്പോൾ ഇതാ ഹിന്ദിയിലോട്ടും വെണില കബഡി കൂട്ടത്തിന് ഹിന്ദിയിലോട്ടും പോകുന്നു. ശരണ്യ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മോക്ക് മലയാള ദിലീപേട്ടൻ, ഫഹദ് ഫാസിൽ, ബോബൻ, പിന്നെ ആരൊക്കെയാണ്, ആസിഫ് അലി എന്ന് വേണ്ട, നമുക്ക് ചേരുന്ന രീതിയിലുള്ള എല്ലാവരുടെയും കൂട്ടത്തിൽ ഉള്ള കഥാപാത്രങ്ങൾ ശരണ്യക്ക് ആഗ്രഹമുണ്ട്. തിരക്കായ കൊണ്ടെന്നൊക്കെ എല്ലാരും വിചാരിച്ചത് കൊണ്ടായിരിക്കും പലരും ചെന്നൈയിലായിരിക്കും താമസം എന്നൊക്കെ ആയിരിക്കും ചിലവരുടെ വിചാരം. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ നമുക്ക് എല്ലാരും കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാൻ പറ്റില്ല. അതെ, അതുകൊണ്ടൊക്കെ ആയിരിക്കും അതൊക്കെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയെടുത്ത്. കുട്ടി ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ആലപ്പുഴയിൽ തന്നെയുണ്ട്. ചെന്നൈയിൽ ഫ്ലാറ്റ് ഒക്കെ ഉണ്ടോ? ഇല്ല, അങ്ങനെയൊക്കെ മേടിക്കും. അങ്ങനെ എനിക്ക് അങ്ങനെ ധാരാളം ഹോം സിക്നെസ് ഉള്ള ഒരാളാണ്. അതാണ് എത്രയും പെട്ടെന്ന് ഷൂട്ടിങ്ങിന് പോവാ, തീർച്ചയായും പട്ടുപാവാട ചുരിദാറും സാരി എന്നതിലുപരി അങ്ങോട്ട് മോളെ വേഷത്തിൽ പോലും കണ്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അത്തരത്തിലുള്ള വേഷങ്ങൾ എന്താ മനഃപൂർവ്വം ഇടാത്തതാണോ അതോ ഇഷ്ടമില്ല? എന്റെ ഇപ്പൊ എന്റെ ബോഡിയിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ നമ്മുടെ ഒരു ബൾക്കി ശരീരം അല്ലാത്തതാണ്, അങ്ങനെ വൃത്തികളില്ല. ഞാൻ അത്യാവശ്യം ഫോട്ടോഷൂട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിന് നീറ്റായിട്ടുള്ള വേഷങ്ങൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ കൂടുതലും കംഫർട്ട് ഇത്തരം വേഷങ്ങളിലാണ്. അത് കാരണം മാക്സിമം മിക്ക സ്ഥലങ്ങളിലും വേഷങ്ങളിലാണെന്ന് പറയാം. അതുപോലെ തന്നെ ഒരു പടം കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഒരു സ്വന്തം കൂട്ടുകാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്നും, ഈ സിനിമാ ലോകത്ത് നിന്ന് അറിയപ്പെടുന്ന ഒരാൾ വിളിച്ച് ഏറ്റവും നല്ലൊരു കോംപ്ലിമെന്റ് തന്നതിൽ എന്നും ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറയാൻ, ഈ പാലക്കാട്ട് പക്കം സോങ് കണ്ടു കഴിഞ്ഞിട്ട് പ്രഭു സാർ, സാറ് വന്നിട്ട് ഞങ്ങൾ ആ ഈയിടെ ലൊക്കേഷനിൽ പുള്ളിൻ്റെ അമ്മാവനെ വല്യച്ഛനായിട്ട് അഭിനയിക്കുക. അപ്പം അദ്ദേഹം ഫസ്റ്റ് ഡേ എന്നെ കണ്ട് ഞങ്ങൾ മീറ്റ് ചെയ്ത് ഞാൻ പരിചയപ്പെട്ട് തുടങ്ങിയ സാറ് പറഞ്ഞത് എൻ്റെ അപ്പാവും പത്മിനി അമ്മാവും സേർന്ന് നടിച്ചൊരു സോങ് ത പാലക്കാട്ട് പക്കം നീങ്ക, അതിൽ ഒരു 1% കൂടെ ഏതോ ഒരു വൾഗാരിറ്റി അല്ലെങ്കിൽ
ഒരു എന്താ പറയാ ഒരു ഒന്നും വൃത്തികേടാക്കാതെ നീറ്റായിട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോ ശരിക്കും എനിക്ക് എന്താ വെച്ചാ ശിവാജി സാറിന്റെ മകനാണ് അദ്ദേഹം. ഇത്രയും വർഷങ്ങളിലെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അത്ര വലിയ ഞാൻ സിനിമയെ പോലും പാടുന്നതിന് മുൻപായിട്ട് ഒരു ഷോയ്ക്ക് പോയിട്ടുണ്ട് ഗൾഫില്. അന്ന് അദ്ദേഹം ജയറാം മേട്ടനൊക്കെ പ്രഭുസാറൊക്കെ ഉണ്ട്, ഒരു മറ്റേ മലയാളി മാമനും വണക്കം ഇറങ്ങിയ സമയത്തായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒക്കെ ക്യാരക്ടർ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഷർട്ട് തയ്ക്കാൻ വരുന്ന ആളോ ഷൂ പോളിഷ് ചെയ്യാൻ വരുന്ന ആളോ സാർ എന്നാണ് അവർ വിളിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. ആ ഒരു പെരുമാറ്റം അതൊക്കെ നമ്മളൊക്കെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു എല്ലാവരും. എന്താ പറയാ, വീണ്ടും ശരണ്യയ്ക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും നല്ലത് മാത്രം വരട്ടെ. കല്യാണത്തെ പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങിയ ഇപ്പൊ കണ്ടാൽ തന്നെ കൊച്ചു കൊച്ചു അതിനോട് ചോദിക്കാൻ തന്നെ നമുക്ക് പറ്റില്ല. ഇല്ല അങ്ങനല്ല, എന്റെ സമയത്ത് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, വയസ്സൊക്കെ ഉണ്ട്, കാണാനായിട്ടില്ലെന്നേ ഉള്ളു. പ്രായം 18 മതി എന്തായാലും ഉണ്ടോ? ഓ തീർച്ചയായിട്ടും, 25 കഴിഞ്ഞിട്ടില്ല. മകൻ വല്ലതും കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്? ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. എന്തായാലും സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരുടെ അനുഗ്രഹത്തോടെ എല്ലാരെ അറിയിച്ചിട്ടേ കാണുള്ളൂ. കണ്ടാലും കൊച്ചു കൊച്ചല്ലേ, അപ്പൊ ആ സമയമൊക്കെ ആകുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് തന്നെ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വൃദ്ധത്തിൽ വന്നതിന് ഞങ്ങൾ തരുന്ന ഒരു കൊച്ചു സംഹാരം, നെക്സസ് ഹോം അപ്ലയൻസസിന്റെ ഒരു നല്ല ഇൻഡക്ഷൻ കുക്കറാണ്. അമ്മ വെച്ച് തരുന്ന കൂള് കഴിക്കാനാണോ ഇഷ്ടം, അതേ കൂള് വെച്ച് അമ്മയ്ക്ക് അങ്ങോട്ട് കൊടുക്കാൻ ഇഷ്ടമുണ്ടോ? രണ്ടോ? എനിക്ക് പാചകത്തിനോട് അത്യാവശ്യം താല്പര്യമുണ്ട്, ചെയ്യാറുണ്ട് സമയം കിട്ടുമ്പോൾ. അങ്ങനെ ചെയ്ത് ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആണ്. അങ്ങനെ ചെയ്ത് ഇത് വീട്ടിൽ പണി ഉണ്ടാക്കി അല്ലെങ്കിൽ അവരുടെ വയറ് കേടാക്കി ഏത് ഭക്ഷണത്തിന്റെ കാര്യം പറയുന്നു? മൈൻഡ് ഒപ്പിയാൻ സമയമായിരുന്നല്ലോ പറഞ്ഞത്. സമയമായിരുന്നല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിട്ട്. ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. അത്യാവശ്യം നല്ല കറി ഉണ്ടെങ്കിൽ ലോക അബദ്ധം എന്ന് തോന്നിപ്പോയിരുന്ന ഒരു കറി സംഭവിച്ചിട്ടേ ഇല്ല. എല്ലാത്തിനും കറക്റ്റ് ചേരുവകൾ ഇടാൻ പറ്റുമോ? അല്ലേ, തീർച്ചയായിട്ടും. ഭയങ്കര തന്നെ. നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പൊ ഇനിയും കൂടുതൽ പാചക പരീക്ഷണങ്ങൾ നടത്താൻ നെക്സസ് ഹോം അപ്ലയൻസസ് നൽകുന്ന ഏറ്റവും പുതിയ പുത്തൻ ഇൻഡക്ഷൻ കുക്കർ ചിലരുണ്ട്. പുതിയത് രണ്ടു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് തൂത്ത് വൃത്തിയാക്കി, ആ പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ പുതു പുത്തൻ ഇൻഡക്ഷൻ കുക്കറായി നൽകുന്നത് നെക്സസ് ഹോം അപ്ലയൻസസിന്റെ ആ പുതു പുത്തൻ ഇൻഡക്ഷൻ കുക്കർ റെഡി.